Okay, so finally Samsung Galaxy S23 Ultra എന്ന ഫോണിന്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഞാൻ ആക്ച്വലി സാംസങ്ങിന്റെ S23 ലോഞ്ച് ഇവന്റിൽ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഓക്കെ, അൺബോക്സിംഗ് ആൻഡ് ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ആണ്. ഞാൻ കുറച്ച് ദിവസം ഉപയോഗിച്ചോട്ടെ, ഒരു 7 days 10 ദിവസം ഞാൻ ഉപയോഗിച്ചോട്ടെ. അതിനുശേഷം നമുക്ക് എല്ലാം ചെയ്യാം. അതായത് ഡീറ്റെയിൽഡ് റിവ്യൂ, ക്യാമറ കമ്പാരിസൺ, ഡീറ്റെയിൽഡ് കമ്പാരിസൺ എല്ലാം ചെയ്യാം. ഓക്കെ, പക്ഷേ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആൻഡ് ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ആണ്. കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ ഇതാണ് ബോക്സിൽ S23 Ultra, പുസ്തകം, സിം ടൂൾ, ടൈപ്പ് സി ചാർജിങ് കേബിൾ. സോ നമ്മുടെ S22 Ultrയിൽ ഉണ്ടായിരുന്ന ഡിസ്പ്ലേ ഉണ്ടല്ലോ, ആ ഒരു ഡിസ്പ്ലേ അതേപടി ഇവിടെ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ആ ഒരു ഷാർപ്നെസ്സും പഞ്ചി കളേഴ്സും പിന്നെ സാംസങ്ങിന്റെ ഓപ്റ്റിമൈസേഷൻ ഉണ്ടല്ലോ, അതെല്ലാം ഇവിടെയും കിട്ടുന്നുണ്ട്. എനിക്കത് ഓക്കെ ആണ്. കാരണം S22 Ultrയുടെ ഡിസ്പ്ലേ ഓൾറെഡി ദി ബെസ്റ്റ് ഡിസ്പ്ലേ ആണ് ഇൻ എനി സ്മാർട്ട് ഫോൺ. 6.8 ഇഞ്ചിന്റെ ഡൈനാമിക് ആംബുലറ്റ് 2x പാനലാണ് തന്നിരിക്കുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. 1750 നിറ്റ്സിന്റേതാണ് പീക്ക് ബ്രൈറ്റ്നസ്. എക്സാക്ട്ലി സെയിം ആണോ എന്ന് ചോദിച്ചാൽ എക്സാക്ട്ലി സെയിം അല്ല. ഫസ്റ്റ് മാറ്റമാണ് ഇതിലുള്ള പ്രൊട്ടക്ഷൻ. സോ S22 Ultrയിൽ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസ് ആയിരുന്നു, ഇവിടെ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2ന്റെ പ്രൊട്ടക്ഷൻ ആണ് തന്നിരിക്കുന്നത്. സാംസങ് പറയുന്നതനുസരിച്ച് ഈ ഒരു ഡിസ്പ്ലേ ഇനിയും സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. എത്ര സ്ട്രോങ് ഡിസ്പ്ലേ ആണെങ്കിലും എൻ്റെ റെക്കമെൻഡേഷൻ ആയിരിക്കും ടെമ്പേർഡ് ഗ്ലാസ് ഉപയോഗിക്കുക. രണ്ടാമത്തെ മാറ്റമാണ് ആ ഒരു കർവ്. നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. ഇതിന്റെ കർവ് ലേശം കുറച്ചിട്ടുണ്ട്. നിങ്ങളുടെ സൈഡിൽ നിന്ന് ഞാൻ ചില കമന്റ്സ് വായിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സാംസങ് ഈ ഫോണിൽ നിന്ന് കർവ് കംപ്ലീറ്റ്ലി എടുത്ത് കളഞ്ഞു എന്ന്. കംപ്ലീറ്റ്ലി ഒന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. ആക്ച്വലി സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ S Pen ഇല്ലേ, S Pen ഉപയോഗിക്കുമ്പോൾ S22 Ultrയിൽ ഞാൻ ആ ഒരു ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ എഡ്ജിലേക്ക് വരുമ്പോൾ നമ്മുടെ S Pen ഇങ്ങനെ തന്നെ അങ്ങ് പോകും. സോ അതുകൊണ്ടാണ് ലേശം ഒന്ന് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് S Pen ഉപയോഗിക്കുന്നവർക്ക് കുറച്ചും കൂടി സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ വേണ്ടിയാണ്. സ്പീക്കേഴ്സ് നോക്കുകയാണെങ്കിൽ വീണ്ടും നല്ല ക്വാളിറ്റി ഉള്ള സ്പീക്കേഴ്സ് ആണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പൊടിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതെല്ലാം എന്തായാലും നമുക്ക് ഈ രണ്ട് ഫോൺസിൻ്റെ കമ്പാരിസൺ വീഡിയോയിൽ കാണാം. ഓക്കെ, ബേസ് ആണെങ്കിലും മിഡ് ആണെങ്കിലും ട്രബിൾ ആണെങ്കിലും എല്ലാം നല്ലോണം ബാലൻസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വോളിയം എത്ര കൂട്ടിയാലും ആ പൊട്ടലും ചീറ്റിലൊന്നും വരുന്നില്ല. ക്വാൾകോമിന്റെ ലേറ്റസ്റ്റ് മോസ്റ്റ് പവർഫുൾ ചിപ്സെറ്റ് ആയ ക്വാൾകോം സ്നാപ്ഡ്രാഗൺ 8 Gen 2 ചിപ്സെറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, 4 നാനോമീറ്റർ ചിപ്സെറ്റ് ആണ്. Adreno 740 ആണ് GPU. നമ്മൾ ഈ ഒരു ചിപ്സെറ്റ് ഓൾറെഡി IQ 11 ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാനിത് വീണ്ടും ടെസ്റ്റ് ചെയ്തു. സോ എനിക്കൊരു കാര്യം എന്തായാലും ഉറപ്പായി, അടിപൊളി ചിപ്സെറ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ക്വാൾകോം സ്നാപ്ഡ്രാഗൺ ഇസ് ബാക്ക് എന്നൊക്കെ പറയാൻ പറ്റും. ഏകദേശം 12 ലക്ഷത്തിന്റെ AnTuTu സ്കോർ ആണ് കിട്ടുന്നത്. സോ ഞാൻ ഇൻഡെപ്ത് ഡീറ്റെയിൽ ആയിട്ട് ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. അതിന്റെ ടെസ്റ്റിന്റെ റിസൾട്ട്സ് ഒക്കെ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ അല്ലെങ്കിൽ കമ്പാരിസൺ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്യാം. പക്ഷേ ഒരു ക്വിക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ AnTuTu ബെഞ്ച് മാർക്കിംഗ് ടെസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടെസ്റ്റ് ഞാൻ അടുപ്പിച്ച് 3-4 തവണ റൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. യാതൊരു തരത്തിലുള്ള ഹീറ്റിംഗും ഞാൻ ഫേസ് ചെയ്തില്ല. സോ തീർച്ചയായിട്ടും ഇത്തവണ ക്വാൾകോം ആണെങ്കിലും സാംസങ് ആണെങ്കിലും ആ ഹീറ്റിംഗ്, നമ്മുടെ തെർമൽ പെർഫോമൻസ് ഉണ്ടല്ലോ, അതിന്റെ മേളിൽ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചിപ്സെറ്റ് ഉണ്ടല്ലോ, ഈ ചിപ്സെറ്റ് ഈ ഗാലക്സി S സീരീസിന് വേണ്ടി പ്രത്യേകം ഓപ്റ്റിമൈസ് ചെയ്തിരിക്കുകയാണ്. സോ സ്പെസിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ പൊടിക്ക് ഓവർ ക്ലോക്ക് ചെയ്തിട്ടുണ്ട്. സോ നോർമൽ കണ്ടുവരുന്ന 8 Gen 2 ചിപ്സെറ്റ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ചും കൂടി കൂടുതൽ സ്പീഡ് കിട്ടുന്നുണ്ട്. ഇത് സാംസങ്ങിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. സോ സ്മൂത്ത് ആണ്, ഭയങ്കരമായിട്ട് ഫാസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നതെന്ന് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ ഓബ്വിയസ് ആണ്. ഓക്കെ, പക്ഷെ നമ്മൾ നോർമലി സാംസങ്ങും ഗെയിമിങ്ങും ഒരുമിച്ച് പറയാറില്ല. നമ്മളെപ്പോഴും, ഞാൻ ഉൾപ്പെടെ പല റിവ്യൂസും പറയാറുണ്ട്, ഇത് സാംസങ്ങിന്റെ ഫോണാണ്, സോ ഗെയിമിങ്ങിന് വേണ്ടി നോക്കണ്ട, ബാക്കി ക്യാമറ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ ഇത്തവണ സാംസങ് തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ലോഞ്ച് ഇവന്റിൽ കുറെ ഗെയിമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു ഫോൺ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. സോ തീർച്ചയായിട്ടും ഇത്തവണ സാംസങ് ഗെയിമിങ്ങിനെ നല്ല സീരിയസ്ലി ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ 2-3 ഹെവി ഗെയിംസ് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈൽ ആണെങ്കിലും ആസ്ഫോൾട്ട് ആണെങ്കിലും എല്ലാം വളരെ ഈസിലി, വളരെ സ്മൂത്ത്ലി റൺ ആവുന്നുണ്ട്. ഓക്കെ, കാരണം 8 Gen 2 ഓൾറെഡി ഭയങ്കര പവർഫുൾ ചിപ്സെറ്റ് ആണ്. സോ ഈ ഗെയിംസ് ഒക്കെ ഈസിലി അതിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ്. ഓക്കെ, ഞാൻ റിവ്യൂവിൽ കുറച്ച് ഇൻഡെപ്ത് ആയിട്ട് പറഞ്ഞുതരാം ഗെയിമിംഗ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. പിന്നെ ഈ ക്വാൾകോം സ്നാപ്ഡ്രാഗൺ 8 Gen 2 റേ ട്രേസിംഗ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ഭയങ്കര ഗെയിമർ ഒക്കെ ആണെങ്കിൽ റേ ട്രേസിംഗ് എന്താണെന്ന് അറിയാമായിരിക്കും. മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിൽ താഴെ വെള്ളം അല്ലെങ്കിൽ ഒരു ചില്ലൊക്കെ വരുമ്പോൾ ആ ഒരു ക്യാരക്ടറുടെ റിഫ്ലക്ഷൻ ഉണ്ടല്ലോ, റിഫ്ലക്ഷൻ വളരെ ക്ലിയർ ആയിട്ട് കാണിക്കും, അല്ലെങ്കിൽ റിഫ്ലക്ഷൻ കാണിക്കും റേ ട്രേസിംഗ് എനേബിൾഡ് ആണെങ്കിൽ. സോ ആ ഒരു ഫീച്ചർ ഈ 8 Gen 2 ചിപ്സെറ്റിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ റേ ട്രേസിംഗ് സപ്പോർട്ട് ചെയ്യുന്ന ഗെയിംസ് ഇതുവരെ ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിൽ ലോഞ്ച് ആയിട്ടില്ല. ഈ വർഷം അവസാനം ആകുമ്പോഴേക്കും വരുമെന്നാണ് പറയുന്നത്. സോ അത് വരുമ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഔട്ട് ഓഫ് ദ ബോക്സ് ആൻഡ്രോയിഡ് 13 വരുന്നുണ്ട് വിത്ത് ലേറ്റസ്റ്റ് One UI 5.1. 4 വർഷത്തേക്കുള്ള ആൻഡ്രോയിഡ് അപ്ഡേറ്റും 5 വർഷത്തേക്കുള്ള സെക്യൂരിറ്റി അപ്ഡേറ്റ് സാംസങ് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് ക്യാമറ പെർഫോമൻസ്. സോ
നിങ്ങൾ ഓൾറെഡി ഇതിൻ്റെ ക്യാമറ റിവ്യൂ കമ്പാരിസണൊക്കെ കണ്ടു കാണും. ഓക്കെ, നമ്മുടെ ക്യാമറ റിവ്യൂ കമ്പാരിസൺ വരുന്നുണ്ട്. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, എനിവേ കിടുക്കാച്ചി ക്യാമറ പെർഫോമൻസ് ആണ്, ഒന്നും പറയാനില്ല. സോ സാംസങ് ഗാലക്സി S22 Ultra ഓൾറെഡി ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു കിങ് ആയിരുന്നു. അതിലുണ്ടായിരുന്ന എല്ലാ ഫീച്ചേഴ്സ് ഇനിയും ഇമ്പ്രൂവ് ചെയ്തിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. സോ അപ്ഗ്രേഡ് ഹാർഡ്വെയറിൽ മാത്രമല്ല, ആ ഒരു സോഫ്റ്റ്വെയർ ഓപ്റ്റിമൈസേഷൻ ആണെങ്കിലും ക്യാമറ പ്രോസസ്സിംഗ് ആണെങ്കിലും തീർച്ചയായിട്ടും ആ ഒരു എഫക്റ്റ്, ആ ഒരു അപ്ഗ്രേഡിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആക്ച്വലി വേറെ എവിടെയെങ്കിലും ചെറിയ കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് റിവ്യൂ വീഡിയോ അല്ലെങ്കിൽ ഈ കമ്പാരിസൺ വീഡിയോയിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. സോ അതിനുവേണ്ടി ഞാൻ വീണ്ടും പറയുന്നുണ്ട്, കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇത്തവണ 200 മെഗാ പിക്സലിൻ്റെ സാംസങ്ങിൻ്റെ HP2 സെൻസറാണ് വന്നിരിക്കുന്നത്. ബാക്കി 3 ക്യാമറകൾ എക്സാക്ട്ലി സെയിം ആണ്. സോ 12 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ്, 10 മെഗാ പിക്സലിൻ്റെ 10x പെരിസ്കോപ്പ് ടെലിഫോട്ടോ, 10 മെഗാ പിക്സലിൻ്റെ 3x ഓപ്റ്റിക്കൽ സൂം സപ്പോർട്ട് ചെയ്യുന്ന ടെലിഫോട്ടോ/പോർട്രേറ്റ് ക്യാമറ. ഇത്തവണ സെൽഫി ക്യാമറ ആ 40 മെഗാ പിക്സൽ എടുത്ത് മാറ്റിയിട്ട് 12 മെഗാ പിക്സൽ ആക്കിയിട്ടുണ്ട്. മെഗാ പിക്സലിന്റെ കണക്ക് നോക്കണ്ട, കിഡിലൻ സെൽഫി ക്യാമറ പെർഫോമൻസ് ആണ്. ഓക്കെ, ഈവൻ വീഡിയോസിലും ആ ഒരു ഇംപ്രൂവ്മെന്റ് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത്തവണ സെൽഫി ക്യാമറയിൽ ഡ്യുവൽ ഓട്ടോ ഫോക്കസിന്റെ ഫീച്ചറും വരുന്നുണ്ട്. സാംസങ് S22 അൾട്രയുടെ നൈറ്റ് പെർഫോമൻസ് അല്ലെങ്കിൽ ലോ ലൈറ്റ് പെർഫോമൻസ് ഓൾറെഡി കിഡിലൻ ആയിരുന്നു. പക്ഷേ സാംസങ് പറയുന്നതനുസരിച്ച് ആ ഒരു പെർഫോമൻസിന് എടുത്തിട്ട് അതിന്റെ മേളിൽ ഇനിയും വർക്ക് ചെയ്തിട്ട് അത് ഇനിയും ഇംപ്രൂവ് ആക്കിയിട്ടുണ്ട് എന്നാണ് സാംസങ് പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു സംഭവം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഔട്ട്പുട്ടാണ് കിട്ടിയത്. ഓക്കെ, യെസ്, ഞാൻ ഈ ഒരു ഫോട്ടോ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലും ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കറക്റ്റ് ആൻസറാണ് തന്നത്. S23 Ultra ആയിരുന്നു. ഓക്കെ, സോ ഇതിന്റെ ബാക്കിലുള്ള ഒരു പ്രോസസ്സിംഗ് കണ്ടോ? എൻ്റെ ബാക്കിൽ പല കളേഴ്സിലുള്ള ലൈറ്റ് ഉണ്ട്, പക്ഷെ അതെല്ലാം നല്ലോണം അത് പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. ഈവൻ എൻ്റെ ബാക്കിലും ഡയറക്റ്റ് ബാക്കിലും ലൈറ്റ് ഉണ്ടായിട്ടും ആ കട്ടൗട്ട് കണ്ടില്ലേ, എന്ത് ബ്യൂട്ടിഫുള്ളി ആണ് ആ ഒരു കട്ടൗട്ട് എടുത്തിരിക്കുന്നത്. ഓരോ മുടിയും നല്ലോണം അത് കട്ടൗട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. സോ റിയലി നൈസ് വർക്ക് ഇൻ നൈറ്റ് ഫോട്ടോഗ്രാഫി. എനിവേ ഞാൻ എൻ്റെ വള നിർത്തിയിട്ട് ഒരു ലൈറ്റ് മ്യൂസിക് ഇട്ട് തരാം. അതിൻ്റെ മേളിൽ കുറേ ഫോട്ടോ സാമ്പിൾസും വീഡിയോ സാമ്പിൾസൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, കണ്ട് ആസ്വദിക്കുക. S22 Ultra വെച്ച് നോക്കുമ്പോൾ ഇത്തവണ OIS ഉണ്ടല്ലോ, ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ, അതിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. നോർമലി ബ്രാൻഡുകൾ പറയാറുണ്ട് OIS ഇമ്പ്രൂവ് ചെയ്തു, പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കരമായ മാറ്റമൊന്നും നമ്മൾ ഫീൽ ചെയ്യില്ല. പക്ഷേ ഇവിടെ ഞാൻ ലൈവായിട്ട് ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം. സോ ലെഫ്റ്റ് സൈഡിലാണ് S22 Ultra, റൈറ്റ് സൈഡിലാണ് S23 Ultra. ഞാൻ രണ്ട് ഫോൺസും ഏകദേശം സെയിം അളവിലാണ് ഷേക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നിങ്ങൾ ഡിസ്പ്ലേയിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും S23 Ultraയിൽ ആ ഒരു ഷേക്ക് വളരെ കുറവാണ്. പിന്നെ 200 മെഗാ പിക്സലിന്റെ ക്യാമറ ഉള്ളതുകൊണ്ട് 200 മെഗാ പിക്സലിന്റെ ഒരു സെറ്റിംഗ് ഉണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ ഫുൾ ക്വാളിറ്റി ഫോട്ടോസ് എടുക്കാൻ പറ്റും. പിന്നെ 50 മെഗാ പിക്സലിന്റെ ഒരു മോഡ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നോർമൽ ഫോട്ടോസും എടുക്കാം. പക്ഷേ നമ്മൾ ആ ഒരു 200 മെഗാ പിക്സലിന്റെ ഫോട്ടോ സൂം ഇൻ ചെയ്യുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ കാണും. സോ നിങ്ങൾ ഭയങ്കരമായിട്ട് ലൈറ്റ് റൂമിലൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ അത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇത്തവണ ഇതിന്റെ സെൽഫി ക്യാമറയിലും ആ ഒരു പ്രോ മോഡ് കൊടുത്തിട്ടുണ്ട്. സോ ഫോട്ടോഗ്രാഫേഴ്സിന് ഇനി മുതൽ സെൽഫി ഫോട്ടോസും എടുത്ത് എഡിറ്റ് ചെയ്ത് കളിക്കാം. S22 Ultra വെച്ച് നോക്കുമ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എക്സാക്ട്ലി സെയിം ആണ്. സോ ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രെയിം ആർമർഡ് അലൂമിനിയം ഫ്രെയിം ആണ്. പിന്നെ ഫ്രണ്ടിൽ ആ ഒരു പ്രൊട്ടക്ഷൻ അവർ കൂട്ടിയല്ലോ, ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 ആക്കി. അതേ രീതിയിൽ ബാക്കിലുള്ള ഗ്ലാസ്സിലും ഇപ്പം ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2ന്റെ പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഡിസൈൻ നോക്കുകയാണെങ്കിൽ അങ്ങനെ അടിമുടി മാറ്റമൊന്നും വന്നിട്ടില്ല, ഏകദേശം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത്തവണ കുറച്ചും കൂടി ഫ്ലാറ്റ് ഫ്രെയിം ആണ് തന്നിരിക്കുന്നത്. അതായത് കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് അല്ല, എന്നാൽ S22 Ultra വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചും കൂടി ഫ്ലാറ്റ് ആണ്. ഓക്കെ, പിന്നെ ഞാൻ S22 Ultrയുടെ റിവ്യൂവിൽ പറഞ്ഞ അതേ കാര്യം ഇവിടെയും പറയുകയാണ്. നല്ല സോളിഡ് ഫീൽ ആണ് കിട്ടുന്നത്. ഓക്കെ, കിഡിലൻ മെറ്റീരിയൽ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, നല്ല ബിൽഡാണ്. സോ സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്, ആ ഒരു ഫീൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കളർ ഓപ്ഷൻസിലാണ് ഇത്തവണ സാംസങ് S23 Ultra വന്നിരിക്കുന്നത്. ഇത്തവണയും 5000 mAh ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. 45 വാട്ടിന്റെ വയർഡ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബോക്സിൽ ചാർജർ വരുന്നില്ല. അതുകൂടാതെ വയർലെസ് ചാർജിങ് ആൻഡ് റിവേഴ്സ് വയർലെസ് ചാർജിങ് രണ്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, അതാണ് നമ്മുടെ ഈ S Pen. ഓക്കെ,
സോ ഞാൻ ഓൾറെഡി എസ് പെന്നിനെ കുറച്ച് വീഡിയോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ വീണ്ടും എല്ലാ ഫീച്ചേഴ്സ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. S22 Ultra'യിൽ കിട്ടിയ ആ ഒരു സെയിം എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. ഓക്കെ, നല്ല സ്മൂത്ത് ആണ്, നല്ല റെസ്പോൺസീവ് ആണ്, ലേറ്റൻസി ഒക്കെ വളരെ കുറവാണ്. പക്ഷേ ഇത്തവണ ഞാൻ പറഞ്ഞില്ല, ആ ഒരു കുറച്ചും കൂടി ഒരു ഡിസ്പ്ലേ ഫ്ലാറ്റ് ആക്കിയത് കൊണ്ട് ബെറ്റർ എക്സ്പീരിയൻസ് ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ സാംസങ്ങിന്റെ അൾട്രാ ഫോൺ ആണ്. സോ ഹാപ്റ്റിക് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും ടോപ്പ് ക്വാളിറ്റി ആണ്. ഓക്കെ, അത് ടൈപ്പിംഗിൽ മാത്രമല്ല വേറെ കുറേ അടുത്ത് സാംസങ് അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ക്യാമറ UIയിലൊക്കെ വരുന്നുണ്ട്. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഫോണിൽ വരുന്ന ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനർ ആണെങ്കിലും ഫേസ് അൺലോക്ക് ആണെങ്കിലും എല്ലാം നല്ലോണം വർക്ക് ആവുന്നുണ്ട്. 5G റെഡി ഫോൺ ആണ്. ഇഷ്ടം പോലെ 5G ബാൻഡ്സ് കൊടുത്തിട്ടുണ്ട്. സോ ആ പോയിന്റ് ഓഫ് വ്യൂ യാതൊരു ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഇത്തവണ സാംസങ് സസ്റ്റൈനബിലിറ്റിയുടെ മേളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻവയറമെന്റൽ പ്രൊട്ടക്ഷൻ ഒക്കെ. ഫോർ എക്സാമ്പിൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ആണെങ്കിലും ഡൈ ആണെങ്കിലും എല്ലാം നമ്മുടെ വേസ്റ്റും റീയൂസബിൾ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, സോ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പിന്നെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സാംസങ് നമുക്കിതാ ഈ ഒരു ടീ-ഷർട്ട് അയച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ സാംസങ്ങിൻ്റെ ഈക്കോ സിസ്റ്റത്തെക്കുറിച്ച് ഞാൻ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട് പല വീഡിയോസിലും. ഫോർ എക്സാമ്പിൾ ഇത്തവണ ഒരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. സാംസങ്ങിൻ്റെ ബഡ്സ് 2 Pro ഉണ്ടല്ലോ, അതായത് ഇതിൻ്റെ ക്യാമറ സെറ്റിംഗ് ഉണ്ടല്ലോ, ക്യാമറ സെറ്റിങ്ങിൽ കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ 360 ഓഡിയോ റെക്കോർഡിങ്ങിൻ്റെ ഫീച്ചർ സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ ബഡ്സ് 2 Pro കണക്ട് ചെയ്ത് നമ്മൾ അവിടെ ഇവിടെ റൂമിൻ്റെ പല ഭാഗങ്ങളിൽ പോയിട്ട് റെക്കോർഡ് ചെയ്താൽ, അതായത് വീഡിയോ റെക്കോർഡ് ചെയ്താൽ ആ ഒരു ഓഡിയോ ഉണ്ടല്ലോ, വരുന്ന ഓഡിയോയിൽ ഒരു 360 ഡിഗ്രി എഫക്റ്റ് ഉണ്ട്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ലോണം വർക്കാവുന്നുണ്ട്. ഒരു കൂൾ ഫീച്ചറാണ്, അത്രേ ഉള്ളൂ. ഇത്തവണ 8GB വേരിയൻ്റ് ഇല്ല, എല്ലാം 12GB വേരിയൻ്റ് ആണ്. ഓക്കെ, സോ 12GB 256GB പ്രൈസ് ആണ് 1,25,000 രൂപ. 512GB വേരിയൻറ്റിൻ്റെ പ്രൈസ് ആണ് 1,35,000 രൂപ. 1TB സ്റ്റോറേജുമായി വരുന്ന വേരിയൻറ്റിൻ്റെ പ്രൈസ് ആണ് 1,55,000 രൂപ. സോ ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഒരു പ്രീമിയം ഫോണാണ്. പ്രൈസും അത്യാവശ്യം പ്രീമിയം തന്നെയാണ്. പിന്നെ പ്രീ ബുക്കിംഗ് ഓഫേഴ്സ് ഒക്കെ സാംസങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ 4,999 രൂപ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വാച്ച് 4 LTE ക്ലാസിക്കും പിന്നെ ബഡ്സ് 2 കിട്ടും. പിന്നെ ഒരു 8K അപ്ഗ്രേഡ് എന്നൊരു പ്ലാൻ വന്നിട്ടുണ്ട്. സോ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ഫസ്റ്റ് ഇംപ്രഷൻ ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം എന്തായാലും മനസ്സിലായി. അതായത് ഈ ഒരു ഫോൺ ഉണ്ടല്ലോ, ഈ ഫോൺ അടുത്ത കിങ് ആവാനുള്ള എല്ലാ ലക്ഷണങ്ങളും ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, എനിവേ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ഫോണിനെ കുറിച്ച് ഒരുപാട് ഡൗട്ട്സ് കാണും. ആ ഡൗട്ട്സ് ഒക്കെ നമുക്ക് വഴിയെ സോൾവ് ചെയ്യാം. അതായത് റിവ്യൂ, കമ്പാരിസൺ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ദിസ് ഇസ് എ ഫ്രണ്ട് മിസ്റ്റർ പെർഫെക്റ്റ് ടെക് സൈനിങ് ഓഫ്. ഗുഡ് ബൈ.